സന്തോഷ് കുമാറിനോട് പറയാനുള്ളത്, അഡ്വക്കേറ്റ് വി കെ സന്തോഷ് കുമാർ, തമിഴ്നാട്ടിൽ അവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അവിടുത്തെ കർഷകർ അത്ര വിദ്യാഭ്യാസമുള്ളവരൊന്നുമല്ല, അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ എല്ലാം. അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ആയിരിക്കാം. അവർ തെറ്റിദ്ധരിപ്പിക്കുന്നു, കേരളം പുതിയ ഡാം പണിയാൻ പോകുന്നു, മുല്ലപ്പെരിയാർ ഡാമിന് പകരം പുതിയ ഡാം പണിയുന്നു. അങ്ങനെ ഡാം വരുമ്പോൾ തമിഴ്നാട്ടിലേക്ക് വെള്ളം തരുന്ന ഇപ്പോഴത്തെ സ്ഥിതി ഇല്ലാതാകും, തമിഴ്നാടിന് വെള്ളം കിട്ടില്ല, തമിഴ്നാടിന് വെള്ളം തരാതെ പുതിയ ഡാം കേരളം പണിയാൻ പോകുന്നു. അതുകൊണ്ട് അവിടെ ചില മേഖലകളിൽ ഹർത്താൽ വരെ, കർഷകരെ കൊണ്ട് സമരങ്ങൾ വരെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. കർഷക പ്രക്ഷോഭം ആരംഭിക്കുകയാണ്, നിസ്സാര കാര്യമല്ല. ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ തീ ആളിക്കത്തുന്ന വിഷയമാണ് നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന. ഈ ജനങ്ങളുടെ ആശങ്ക ഈ മേഖലയിലുണ്ട്. ആറ് ജില്ലയിലെ, കേരളത്തിലെ ആറ് ജില്ലയിലെ ജനങ്ങളുടെ ആശങ്ക ഉള്ളതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ്. അത് ഡി എം കെ, എ ഐ ഡി എം കെ, മറ്റ് പട്ടാളി മക്കൾ കക്ഷികൾക്കൊന്നും വ്യത്യാസമില്ല. അവരെല്ലാവരും കൂടി മുല്ലപ്പെരിയാർ ഡാമിന് വേണ്ടി ഒന്നിച്ചു നിൽക്കുകയാണ്. ആ ഡാം നിലനിർത്തണം, ആ ഡാമിലെ വെള്ളം ഇപ്പോൾ എങ്ങനെ കിട്ടുന്നോ അങ്ങനെ തന്നെ കിട്ടണം, ആവശ്യമെങ്കിൽ അതിൽ കൂടുതൽ കിട്ടണം, അല്ല എങ്കിൽ അവർ വലിയ കർഷക പ്രക്ഷോഭത്തിന് തന്നെ നാട്ടിൽ കോപ്പ് കൂട്ടുകയാണ്. ഇത്തരത്തിൽ തമിഴ്നാട് ജനതയുടെ വികാരം വരെ ഉയർത്തിക്കൊണ്ട് ഉള്ള ഒരു പ്രതിഷേധം ഉയർന്നു നിൽക്കുമ്പോൾ കേരളത്തിന് എന്താണ് വഴി എന്ന്, നമ്മൾക്ക് എന്തെങ്കിലും നിർദ്ദേശം? ഈ പറഞ്ഞ നിർദ്ദേശങ്ങളൊന്നും നടപ്പാവുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ഇത് മുന്നോട്ട് പോകും? അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ. ഈ ഡാം തകരുകയാണ് എങ്കിൽ ഏകദേശം 70,000 ജനങ്ങളെ, കേരളത്തിലെ ഉള്ള 70,000 ജനങ്ങളെ നേരിട്ട് ബാധിക്കുമെന്ന് പറയുന്ന ഈ അവസരത്തിൽ ഏകദേശം ഇത് 15,000 തമിഴ് മക്കളെയും കൂടെ, നമ്മുടെ കേരളത്തിലുള്ള തമിഴ് മക്കളെയും കൂടെ ബാധിക്കുന്ന ഒരു വിഷയത്തിലാണ് നമ്മൾ കേരളത്തിൻ്റെ ആശങ്ക അറിയിക്കുന്നത്. ഈ ഡാം, പുതിയ ഡാം കേരളത്തിനും വെള്ളം തമിഴ്നാട്ടിനും എന്നൊരു മുദ്രാവാക്യമായാൽ പോലും കേരളത്തിലെ ഈ ഭീതിയിൽ ജീവിക്കുന്ന നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായ ഒരു നടപടിയായിട്ടുമാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായി വേണ്ടത് കേരളത്തിലുള്ള രാഷ്ട്രീയ സംഘടനകൾ അല്ലെങ്കിൽ മറ്റ് പൊതുസംഘടനകൾ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ആശങ്കയും അവർക്ക് ജലം നൽകുന്നതിന് കേരളം പ്രതിജ്ഞാബദ്ധമാണ് എന്നൊരു നിലപാടും തമിഴ് മക്കൾക്ക് കൂടി അറിയിച്ചുകൊണ്ടുള്ള ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ ജനകീയമായ ഒരു ഇടപെടലാണ് ആദ്യം വേണ്ടത്. ഇതിനെ വെറും വോട്ടിന് വേണ്ടി മുതലെടുക്കുന്ന തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയും തമ്മിൽ ഏറ്റവും അടുത്ത ബന്ധം നിലനിൽക്കുന്ന ഈ അവസരത്തിൽ ഇതിനെ ജനകീയമായിട്ടൊരു വിഷയമായി ഉയർത്തിക്കാട്ടുവാൻ ഇവിടുത്തെയും തമിഴ്നാട്ടിലെയും രാഷ്ട്രീയ പാർട്ടികൾ ഒരേപോലെ മുൻകൈയെടുക്കേണ്ട ഒരു അവസരമാണ്. പക്ഷേ അതിന് ഇവിടെ നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങൾ ഇതിനെ ഒരു രാഷ്ട്രീയപരമായ ഒരു നിലപാടാക്കി മാറ്റി ഇതെന്തോ പാരിസ്ഥിതികമായ ആൾക്കാർ പറയുന്ന ഒരു വിഷയം മാത്രമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിലുള്ളൊരു പ്രചരണം പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടെന്ന് പറയുന്നത് ഒരു പല സ്ഥലങ്ങളും തന്നെ ഇപ്പോൾ ഒരു ദൈവത്തിൻ്റെ സ്വന്തം നാടായിരുന്ന ഈ സ്ഥലം ജീവിക്കാൻ, സുരക്ഷിതമായി ജീവിക്കാൻ പറ്റാത്ത ഒരു ചില സ്ഥലങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലെങ്കിലും സുരക്ഷിതമായി ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ രാഷ്ട്രീയ പൊതുജനങ്ങൾ ഒന്നടങ്കം പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഇത് തമിഴ്നാട്ടിൽ ഒരു ബോധവൽക്കരണത്തിൻ്റെ രീതിയിലും കൂടെ നമ്മൾ കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. ഇതെന്ന് പറയുന്ന ഒരു ജീവ മരണ പോരാട്ടമാണ്. ഇത് എന്തോ ദൈവീകതയുടെ പേരിൽ പൊട്ടാതെ ഇരിക്കുന്ന ഒരു ബോംബാണ് യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാർ എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. എപ്പോൾ വേണമെങ്കിലും പൊട്ടുന്ന ഒരു ജലബോംബിന് താഴെ 8 ജില്ലയിലെ ജനങ്ങൾ രാത്രിയും പകലും ഇരിക്കുന്നതിന് സമാനമായ ഒരു അവസ്ഥയാണ് കേരളത്തിലുള്ളത് എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ള സത്യം നമ്മളിപ്പോഴും നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കും. ഇത് കേവലം നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന നമ്മുടെ മഹനീയമായ വ്യക്തിത്വങ്ങൾ പോലെ അല്ലെങ്കിൽ ഇതിന് പുറത്തുള്ള ചില വ്യക്തികൾ മനഃപൂർവ്വം പറഞ്ഞ് പരിസ്ഥിതിക്ക് വേണ്ടി പറയുന്ന വിഘടനവാദികളെ കൊണ്ടുവരുന്ന ഒരു വിഷയം മാത്രമായിട്ടാണ് കേരളത്തിൽ ഇത് ചർച്ച ചെയ്യുന്നത്. പക്ഷേ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കൃഷിക്ക് ഉപയോഗിക്കുന്ന ജലം തടയുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ ഭരണാധികാരികൾ ഒരു ഡാം കൊണ്ടുവരികയാണ്, അത് ഭാവിയിൽ തമിഴ്നാട്ടിന് വെള്ളം കിട്ടാതാക്കുന്നതിന് വേണ്ടി ആണ് എന്നുള്ള രീതിയിലാണ് തമിഴ്നാട്ടിലെ ചില രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച നടത്തുന്നത്.
അതുകൊണ്ട് അവിടുത്തെ പത്രമാധ്യമങ്ങളിൽ കൂടെയും അതുപോലെ തന്നെ അവിടുത്തെ മീഡിയയിൽ കൂടെയും നമ്മുടെ ഈ ജനങ്ങളുടെ ആശങ്ക ഒരുപക്ഷെ ഒരു പരസ്യത്തിൻ്റെ രീതിയിലായാൽ പോലും നമ്മൾ തുടങ്ങേണ്ടിയിരിക്കുന്നു. അത് മറ്റു അവിടുത്തെ പത്രങ്ങളിൽ കൂടെ നമ്മുടെ ഈ ജനങ്ങളുടെ ആശങ്ക നിരന്തരം നമ്മളൊന്ന് അറിയിപ്പിക്കുക, ഒരു പരസ്യ രീതിയിൽ കൂടെ ആയാലും അറിയിക്കുകയും അവിടുത്തെ ആ രാഷ്ട്രീയ ഇപ്പോഴുള്ള നിലവിലുള്ള നല്ല ഒരു സംവിധാനത്തെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും സുഗമമായ രീതിയിൽ ഒരു പുതിയ ഡാം ആ ഡാമിന് താഴെ കെട്ടിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് ആ ഡാം നമ്മൾ മാറ്റിക്കൊണ്ട് ഇടുക്കിയിലേക്ക് വന്നതിന് ശേഷം അവിടെ നിന്ന് തമിഴ്നാടിന് ആവശ്യമുള്ള കൃഷിക്ക് ആവശ്യമുള്ള വെള്ളം വിട്ടുകൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു പുതിയ ഒരു ഐഡിയ അല്ലെങ്കിൽ പുതിയ രീതി അല്ലെങ്കിൽ നിലവിലുള്ള ആ ഐഡിയയെ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും വേണം. പക്ഷേ അത് സാധാരണക്കാരായ കൃഷിയിടത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങളെ വ്യക്തമായി പറയുന്നതിന് തമിഴ്നാട്ടിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരാജയപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കേരളത്തിലുള്ള ജനങ്ങൾ അദ്ദേഹത്തെ ഇത് ധരിപ്പിക്കുകയും അങ്ങനെ സമാനമായ രീതിയിലുള്ള ഈ രണ്ട് സംസ്ഥാനവും അതുപോലെ തന്നെ കേന്ദ്രവും ഇടപെട്ടുകൊണ്ടുള്ള ഒരു ഫോർമുല ഒരിക്കലും തമിഴ്നാടിന് നഷ്ടപ്പെടാത്ത ജലം അവർക്ക് കൃഷി ചെയ്യുന്നതിന് വെള്ളം നഷ്ടപ്പെടില്ല എന്നുള്ള ഒരു ഉറപ്പ് ആ സാധാരണക്കാരായ ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് ഇപ്പോഴും കേരളത്തിലെ ഭരണ സംവിധാനം പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് ഈ ഇതൊക്കെ എന്ന് പറയുന്ന ചിലരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മനഃപൂർവ്വം സുപ്രീം കോടതിയിൽ നമുക്ക് വേണ്ടി പോരാടേണ്ടിയിരുന്ന ചില വ്യക്തികൾ ഒരുപക്ഷെ തമിഴ്നാടിൻ്റെ പൈസ വാങ്ങി അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ആനുകൂല്യങ്ങൾ വാങ്ങി ആ ഇത് നടത്തേണ്ട കറക്റ്റായ സമയങ്ങൾ അതിന് അനുകൂലമായ റിപ്പോർട്ടുകൾ തമിഴ്നാട്ടിൽ നമ്മുടെ സുപ്രീം കോടതിയിൽ കൊടുക്കുന്നതിന് പരാജയപ്പെട്ട ചില വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. ഇതിൽ യഥാർത്ഥ രീതിയിലുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ ജനങ്ങൾ അനുഭവിക്കുന്ന റിപ്പോർട്ടുകൾ അവിടുത്തെ ഡാമിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ തമിഴ്നാട്ടിലെ ചില രാഷ്ട്രീയ കക്ഷികളുടെയോ അവരുടെ ഭരണ സംവിധാനത്തിൻ്റെയോ മറ്റു രീതിയിലുള്ള ആനുകൂല്യങ്ങൾ പിടിച്ചു വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് നേടിക്കൊണ്ട് തന്നെ നമ്മുടെ ആവശ്യം സുപ്രീം കോടതിയിൽ കൊണ്ടുവരുന്നതിന് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും സന്തോഷ് കുമാർ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ ഇത്തരത്തിൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് മാത്രമല്ല കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഇത്തരത്തിൽ ഉന്നയിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടുള്ള തർക്കമൊക്കെ വരുമ്പോൾ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അതിൽ ചിലർ പണം വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റു ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കേരളത്തിൻ്റെ താല്പര്യത്തിന് വിഘാതമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവണത ചിലരുടെയെങ്കിലും എല്ലാവരുടെയും അല്ല ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. അത് മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, തമിഴ് ജനതയ്ക്ക് അല്ലെങ്കിൽ തമിഴ്നാടിനോടുള്ള ഒരു സ്നേഹം അത് ഈ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിലുണ്ടാകുന്ന ഒരു വികാരപരമായ ഒരു മുന്നേറ്റം കേരളത്തിലെ ആളുകൾക്ക് കേരളത്തിലുള്ള ഭരണാധികാരികൾക്ക് കേരള ജനതയോട് അവർ കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രകടമാണ്. അത് ഈ മുല്ലപ്പെരിയാറിൽ വ്യക്തവുമാണ്.